അന്യന് ഉപകാരം ചെയ്യുക എന്നത് ഒരു സൽക്കർമ്മമായി മിക്കവരും കരുതിപ്പോരുന്നു. തൻ്റെ ആവശ്യങ്ങൾക്കൊന്നും കോട്ടം വരുത്താതെ അന്യനെ സഹായിക്കുക, ക്ലേശങ്ങൾ സഹിച്ചും അന്യനെ സഹായിക്കുക, ഇതിന് ത്യാഗബുദ്ധി എന്ന് പറയുന്നു. ഈ തരത്തിലുള്ളവരെ ഉത്തമഗണത്തിലാണ് പൂർവികർ പെടുത്തിയത്. ഇന്ന് അസൂയയും വിദ്വേഷവും മൂലം അന്യരെ ഉപദ്രവിക്കാൻ ഒരുമ്പെടുന്നവരാണ് പലരും. അവർ പരോപകാരത്തെ മനസ്സിലാക്കിയവരല്ല. ലോകത്തുണ്ടായ മഹാന്മാരെല്ലാം തന്നെ പരോപകാര തൽപരതയെ വാഴ്ത്തിയിട്ടുള്ളവരാണ്. വേദവ്യാസ മഹർഷി തന്നെ മനുഷ്യരാശിക്ക് നൽകിയ മഹത്തായ സന്ദേശം പരോപകാരമേ പുണ്യം, പാപമേ പരപീഠനം എന്നാണ്. പരോപകാരം പുണ്യവും അന്യരെ ദ്രോഹിക്കുന്നത് പാപവും ആണെന്നതിൽ സംശയമില്ല. എന്നാൽ അവരവരാത്മസുഖത്തിനാചരിക്കുന്നവ അപരന്നു സുഖത്തിനായി വരേണം എന്ന് ഗുരുദേവൻ പറഞ്ഞു. സ്വയം ത്യാഗം വരിച്ച് മറ്റൊരുവന് വേണ്ടി പ്രയത്നിക്കുന്നവൻ തൻ്റെ ജീവിതം അങ്ങനെ ധന്യമാക്കുകയാണ് ചെയ്യുക. അന്യനു വേണ്ടി ക്ലേശം സഹിക്കാൻ തയ്യാറാകാത്ത ശരീരം കൊണ്ട് എന്താണ് പ്രയോജനം? അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുമലെ വിവേകികൾ. പരോപകാരത്തിന് ഒരുവനെ സന്നദ്ധമാക്കുന്ന ചേതോവികാരം വിനയമാണ്. വിനയശാലിക്ക് പരോപകാര സന്നദ്ധതയുണ്ടാവുകയുള്ളൂ. പലതരത്തിലുള്ള ജീവിത ഭാരങ്ങൾ ഏറുമ്പോൾ ഒരാൾക്ക് വിനയം താനെ ഉണ്ടായിക്കൊള്ളും. അത് പ്രകൃതി നിയമമാണ്. സത്പുരുഷന്മാർ സമ്പത്ത് വർദ്ധിക്കുമ്പോൾ ഒരിക്കലും അഹങ്കരിക്കുകയില്ല. അടിക്കടി ഐശ്വര്യം വർദ്ധിച്ചു വരുമ്പോൾ അവരുടെ മനസ്സ് കൂടുതൽ കൂടുതൽ വിനയ നമ്രമാവുകയേ ഉള്ളൂ. എന്നാൽ ഇതിന് വിപരീതമായ മനഃസ്ഥിതി ഉള്ളവരുമുണ്ട്. അവർക്ക് സമ്പത്ത് കുമിഞ്ഞു കൂടുമ്പോൾ, ഉന്നതമായ പദവികൾ ലഭിക്കുമ്പോൾ അഹങ്കാരം ഏറി വരുന്നത് കാണാം. പരോപകാരികളാണെങ്കിൽ അവർക്ക് ത്യാഗബുദ്ധിയും വിശാല മനസ്കതയും വിനയവും ഉണ്ടാകും. അങ്ങനെ ഉള്ളവരെ മാത്രമേ ലോകജനത അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുള്ളൂ. മുറിക്കുംതോറും ചന്ദനമരം തൻ്റെ സൗരഭ്യം അന്യർക്ക് പകർന്നു കൊടുക്കുന്നതേയുള്ളൂ എന്ന് നാം കാണേണ്ടതാണ്. പരോപകാരായ ഫലന്തി വൃക്ഷാഹ, പരോപകാരായ ദുഹന്തി ഗാവഹ, പരോപകാരായ വഹന്തി നദ്യ, പരോപകാരാർത്ഥമിതം ശരീരം. വൃക്ഷങ്ങൾ കായ്ക്കുന്നത് പരോപകാരത്തിനായിക്കൊണ്ടാണ്. പശുക്കൾ പാൽ ചുരത്തുന്നത് പരോപകാരത്തിനായിക്കൊണ്ടാണ്. നദികൾ ഒഴുകുന്നത് പരോപകാരത്തിനായിക്കൊണ്ടാണ്. അതുപോലെ തന്നെയാവണം നമ്മുടെ ശരീരവും ഈ ജീവിതവും. തിരക്കുള്ള വണ്ടിയിൽ അവശനായ ആൾക്ക് ഇരിക്കാൻ സ്ഥലം കൊടുക്കുക, ജീവിക്കാൻ നിർവാഹമില്ലാതെ കഷ്ടപ്പെടുന്നവരെ സഹായിക്കുക, നീന്താനറിയാതെ വെള്ളത്തിൽ മുങ്ങി മരിക്കാൻ തുടങ്ങുന്നവരെ പിടിച്ചു കയറ്റുക, വീടില്ലാത്തവർക്ക് വീട് വയ്ക്കാൻ സഹായം ചെയ്യുക, ഗുരുതരമായ രോഗം ബാധിച്ചവരെ സഹായിക്കുക, വിശക്കുന്നവർക്ക് ആഹാരം നൽകുക, ഇതാണ് ത്യാഗബുദ്ധികൾ ചെയ്യേണ്ടത്. പരോപകാരത്തിന് വേണ്ടി സ്വന്തം നട്ടല്ലൂരിക്കൊടുത്ത ദദീജി മഹർഷിയുടെ ചരിത്രം ഭാഗവതം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ദുഃഖിതരുടെ ദുഃഖം നീങ്ങുമ്പോഴുള്ള സുഖം സ്വർഗത്തിലോ മോക്ഷത്തിൽ പോലുമോ കിട്ടില്ല എന്ന് മനസ്സിലാക്കണം. വിനയം വിശിഷ്ടമായ നയമാണ്. ആരെയും വിശിഷ്ട പദവിയിലേക്ക് നയിക്കുന്ന വിശേഷപ്പെട്ട ഗുണം. സകല ഗുണങ്ങളും സമ്പാദിക്കാൻ വിനയം മതി. ലോകത്തെ മുഴുവൻ സ്വാധീനിക്കാനും സർവസമ്പത്തുക്കളും നേടാനും വിനയം മതി. വിനയമുള്ളവർക്കാണ് പരോപകാരം ചെയ്യാൻ തോന്നുക തന്നെ. വിദ്യ ദദാതി വിനയം. വിദ്യാജനനിയുടെ അരുമ കുഞ്ഞാണ് വിനയം. വിനയമാണ് എല്ലാ വിജയങ്ങൾക്കും കാരണം. അതെപ്പോഴും പുലർത്താൻ കഴിയുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം.